ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഇന്ന് നല്ല സോഫ്റ്റും സ്വീറ്റും ആയിട്ടുള്ള ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല പഞ്ഞി പോലത്തെ വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഓൾ എന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് അപ്പോഴപ്പോഴായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ വട്ടയപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളിവിടെ 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാ പച്ചരി ആട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. പച്ചരി ഇല്ലെങ്കിൽ ഇഡ്ഡലി റൈസ് നമുക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ സാധാ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു 2 കപ്പോളം പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത പച്ചരി നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു 8 അവേഴ്സോളം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം. 8 അവേഴ്സ് കഴിയുമ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട പച്ചരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് അരച്ചെടുക്കണം. വെള്ളമൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷം ഇതുപോലത്തെ ഒരു മിക്സി ജാറിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള അരി ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ 1/2 കപ്പ് വെള്ളമാട്ടോ ചേർത്തെടുത്തിട്ടുള്ളത്. 1 കപ്പല്ല, 1/2 കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരച്ചെടുത്ത മാവിൽ നിന്ന് നമുക്കൊരു 3 സ്പൂണോളം വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണം. ഇനി നമ്മൾ മാറ്റി വെച്ച ഈ 3 സ്പൂൺ മാവിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1/4 കപ്പ് വെള്ളം എടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഇത് കുറുക്കിയെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുറുക്കിയെടുക്കാൻ. അതുപോലെ കൈവിടാതെ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ കുട്ടികൾക്കൊക്കെ പൊടി കുറുക്കിയെടുക്കത്തില്ലേ, അതുപോലെ ഇതുപോലെ കുറുക്കി നന്നായിട്ട് ഇതാ മാവൊക്കെ ഒന്ന് കട്ടിയായി വരുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ കുറുക്കിയെടുത്ത മാവ് നന്നായിട്ട് തണുത്ത് വരുമ്പോൾ ഇതുപോലെ ഇപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മാവൊക്കെ എടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പോളം തേങ്ങ ചിരകിയത് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ചിരകിയത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ നല്ല വൈറ്റ് കളറുള്ള ഭാഗം ചേർത്ത് കൊടുക്കുക. ബ്ലാക്ക് കളർ ഉള്ള ഭാഗം ചേർത്ത് കൊടുത്തെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അറിയാലോ വട്ടയപ്പം നല്ല വൈറ്റ് കളറായിരിക്കും, അതിനാണ് വൈറ്റ് കളർ നോക്കി ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1/2 കപ്പ് ഷുഗർ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി ഷുഗർ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ 1/2 കപ്പ് ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഷുഗർ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ നമ്മൾ 1/2 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള 1/2 കപ്പും കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം മാവൊക്കെ നന്നായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച മാവൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാം. നന്നായിട്ട് കൂളായിട്ടുള്ള സ്പേസൊക്കെ ആണെങ്കിൽ ഒരു 5 അവേഴ്സൊക്കെ കഴിയുമ്പോഴേ നന്നായിട്ട് പൊന്തി വരുള്ളൂ. അല്ല കുറച്ച് ചൂടുള്ളൊക്കെ സ്ഥലമാണെങ്കിൽ 3 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് ഇതുപോലെ പൊന്തി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കാണിച്ചു തരാം ഇത് എത്രമാത്രം പൊങ്ങി വന്നിട്ടുണ്ടെന്ന്. വല്ലാണ്ട് ഇളക്കി മറിക്കേണ്ട, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1/4 സ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചതാട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലത്തെ റൗണ്ട് ഷേപ്പിലുള്ള ഒരു പാത്രം എടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ റൗണ്ട് ഷേപ്പിലുള്ള ചോറ്റുപാത്രമോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലുള്ള പ്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് ഇതുപോലെ ആദ്യം നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് എയർ ബബിൾസ് ഒക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുക. ശേഷം നമ്മളൊരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇതുപോലത്തെ ഒരു തിരികെ ഇറക്കി കൊടുക്കുക. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ മാവ് ഇതിൻ്റെ മുകളിലായിട്ട് കീപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ആവിയിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ഇതിൻ്റെ മുകളിലുള്ള മാവൊക്കെ നന്നായിട്ട് വറ്റിപ്പോയിട്ടുണ്ടാവും. ഇനി വട്ടയപ്പം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. 2 കളറുള്ള മുന്തിരി എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനിലാട്ടോ, നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 5 മിനിറ്റും കൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഓപ്പൺ ആക്കി നോക്കുമ്പോൾ വട്ടയപ്പമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഇനി കറക്റ്റായിട്ട് പാകമായിക്കണമെന്ന് ഉള്ളൊക്കെ വെന്തിക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു സ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു പപ്പടക്കോലോ എടുത്തിട്ട് ജസ്റ്റ് ഇതിലൊന്ന് കുത്തി നോക്കാം. അപ്പോൾ സ്റ്റിക്കിലൊന്നും ഒന്നും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ വട്ടയപ്പത്തിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വട്ടയപ്പം അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ
ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റും സ്വീറ്റും ആയിട്ടുള്ള വട്ടയപ്പം ഇവിടെ റെഡിയാണ്. ജസ്റ്റ് ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം എത്രമാത്രം സോഫ്റ്റ് ആണെന്ന്. വട്ടയപ്പം കട്ട് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രമാത്രം സോഫ്റ്റ് ആണെന്ന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ ബൈ. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.